ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കാനായിട്ട് പോകുന്നത് ബിരിയാണി പോട്ടിൽ എങ്ങനെ ചോക്ലേറ്റ് കേക്ക് തയ്യാറാക്കി എടുക്കാൻ നോക്കാം. ഒരു ചോക്ലേറ്റ് ട്രഫിളാണ് ഞാനിന്നിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ബിരിയാണി പോട്ടിൽ നമ്മൾ വീട്ടിൽ മോൾഡ് ഇല്ലാത്തവരൊക്കെ ഉണ്ടാവും, അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു ബിരിയാണി പോട്ടിലുള്ള മെത്തേഡ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിന് വേണ്ടിയിട്ട് ബിരിയാണി പോട്ടൊന്ന് ഗ്രീസ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ചുറ്റും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് 9 ഇഞ്ചിൻ്റെ സൈസാണ് കേട്ടോ. അപ്പോൾ നമുക്ക് 2 kg ഒക്കെ നമ്മൾ 10 ഇഞ്ചിൻ്റെയിലൊക്കെ ചെയ്യുക. അപ്പോൾ അത് കുറച്ച് ഹൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെ 9 ഇഞ്ചിൻ്റെയിലും ചെയ്തെടുക്കാം. എന്നിട്ടൊരു ബട്ടർ പേപ്പറൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇഞ്ച് എത്രയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തവരുണ്ടെങ്കിൽ പറഞ്ഞുതരാം. ഈ ഒരു മോൾഡ് ഒന്ന് കമിഴ്ത്തി വെച്ചിട്ട് ഒരു ടാപ്പ് എടുത്തിട്ട് അളന്ന് നോക്കിയാൽ മതി അപ്പോൾ എത്ര ഇഞ്ചാണ് കറക്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ബിരിയാണി പോട്ടിൽ തന്നെ ചെയ്യണം എന്ന് നിർബന്ധമൊന്നും ഇല്ല. നിങ്ങളുടെ കയ്യിൽ ബേക്കിംഗ് മോൾഡ് ഉണ്ടെങ്കിൽ ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ ബേക്കിംഗ് മോൾഡിലും ചെയ്തെടുക്കാം. 10 ഇഞ്ചിൻ്റെ സൈസിൽ എടുത്താൽ മതി. 9 ഇഞ്ച് ഹൈറ്റ് ഉണ്ടെങ്കിൽ 9 ഇഞ്ചിൻ്റെ മോൾഡിലും ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 1 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. 2 kg 1 കപ്പ് മൈദയാണ്. പിന്നെ അതുപോലെ തന്നെ 1/2 കപ്പ് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1/2 കപ്പ് കോൺഫ്ലോർ ആണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. കോൺഫ്ലോർ എന്തിനാണ് ചേർക്കുന്നതെന്നൊക്കെ നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്താ അതിൻ്റെ ആ ഒരു ബെനിഫിറ്റ്, അത് ചേർക്കുന്നുണ്ടോ ബെനിഫിറ്റ് എന്നൊക്കെ മുന്നേ അപ്ലോഡ് ചെയ്തുകൊണ്ട് ഞാനിതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് 2 ടീസ്പൂണ് ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ 1 നുള്ള് ഉപ്പ് കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അരിച്ചെടുക്കാം. ഒന്നെങ്കിൽ നിങ്ങൾക്കിതൊരു 3 തവണ അരിച്ചെടുക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് 1 തവണ അരിച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചാലും മതി. അപ്പോൾ ഈ മിക്സിങ് നിങ്ങൾക്ക് അത്ര റിസ്കി ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ 3 തവണ അരിച്ചെടുത്താലും മതി. ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് 2 ബൗളിലേക്ക് മാറ്റിയിട്ട് അരിച്ചെടുത്താലും മതി. അപ്പോൾ ഞാനിതുപോലെ മിക്സ് ചെയ്യാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് വേണം മാറ്റി വെക്കാനാണ്. നന്നായിട്ട് കമ്പൈൻ ആവുന്ന വരെ, നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം നന്നായിട്ട് കമ്പൈൻ ആയിട്ട് വരുന്നുണ്ടോയെന്ന്. അങ്ങനെ കമ്പൈൻ ആവുന്ന വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു ബൗൾ എടുക്കുക, നല്ല ഉണങ്ങിയ പാത്രം തന്നെ എടുക്കുക, ബൗൾ തന്നെ എടുക്കുക കേട്ടോ. അതിലേക്ക് 6 മുട്ട ഒഴിച്ചു കൊടുക്കുക, 6 മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുക. അപ്പോൾ 6 മുട്ട വെച്ചിട്ടാണ് ഈ 2 kg കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 8 മുട്ടയും യൂസ് ചെയ്യാം. ഞാനിവിടെ 6 മുട്ട യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതിലേക്ക് 2 മുട്ട കുറവേല, അപ്പോൾ അതിന് പകരമായിട്ട് 1/2 കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 8 മുട്ട യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ആ പാലിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഞാനിതിലേക്ക് പാല് ചേർക്കുന്നുണ്ട്. അപ്പോൾ 6 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്ത ശേഷം 2 ടീസ്പൂൺ വാനിലാ എസൻസ് കൂടെ ഇതിലേക്ക് ഈ ഒരു സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇത് ബീറ്റ് ചെയ്ത് തുടങ്ങാം. ബീറ്റ് ചെയ്ത് തുടങ്ങുന്ന സമയത്തിന് കുറേശ്ശെ ഇട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 1 കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 1 കപ്പ് പഞ്ചസാര, നിങ്ങൾക്ക് 1/2 കപ്പ് വരെ പഞ്ചസാര ഇതിലേക്ക് എടുക്കാം കേട്ടോ. ഞാനിവിടെ 1 കപ്പ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ 1/2 കപ്പ് പാലും ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കും. നല്ല ഫ്ലഫി ആവുന്ന വരെ ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. പഞ്ചസാരയൊക്കെ മെൽട്ടായി നല്ല ഫ്ലഫി ആവുന്ന വരെ ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ 1/2 കപ്പ് പാലും 1/2 കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആകുന്ന വരെ ഒരു ലോ സ്പീഡിലിട്ടിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സായി കിട്ടണം കേട്ടോ. ലോ സ്പീഡിൽ മാത്രം ബീറ്റ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ബാറ്ററി ലൂസായി പോവും. എന്നിട്ട് നമ്മൾ അരിച്ച് വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ടെടുക്കുക, നന്നായിട്ടൊന്ന് മിക്സ് ആകുന്ന രീതിയിൽ. അതുപോലെ തന്നെ മുട്ടയൊക്കെ ബീറ്റ് ചെയ്തതൊന്നും അതിൻ്റെ ഫ്ലഫിനെസ് ഒന്നും പോകാനും പാടില്ല. ആ രീതിയിൽ വേണം ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം കുറേശ്ശെ ആയിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ടെടുക്കുക. പിന്നെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ബാറ്റർ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാറ്റർ ഒന്നൊരു സ്പാസിൽ വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട്, ആദ്യം ഞാൻ ഇത് വെച്ചിട്ടാണ്, വിസ്ക് വെച്ചിട്ടാണ് അത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. വിസ്കോ സ്പാച്ചിൽ വെച്ചിട്ട് നമുക്ക് ബാറ്റർ റെഡിയാക്കി എടുക്കാം. അതിനുശേഷം നമ്മൾ മോൾഡിലേക്ക്, നമ്മൾ ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുള്ള മോൾഡിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളിത് ബേക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതൊരു സ്ക്യൂർ ഉപയോഗിച്ചിട്ട് ആദ്യം ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുകയും ചെയ്യണം, എയർ ബബിൾസ് ഒക്കെ കംപ്ലീറ്റ് പോകാൻ വേണ്ടിയിട്ട്. ഇനി ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്, നമ്മുടെ 2 ഇതുണ്ടല്ലോ, ഈ ഒരു ഗ്യാസിൻ്റെ 1-ൻ്റെതും കൂടെ ഒരു ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ടാണ് ഇത് ബേക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറൊരു പാത്രം അടിയിൽ ചൂടാക്കിയിട്ട് വെച്ച് കൊടുത്താലും മതി. ഞാൻ ഈ ഒരു മെത്തേഡിലൊന്ന് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ സക്സസ് ആയിട്ട് വരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ അടി പിടിക്കാതെ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെയാണ് നേരിട്ട് തീ ആ ഒരു മോൾഡിലേക്ക് പാത്രത്തിലേക്ക് പോവുകയില്ല. ഏത് രീതിയിലാവുമ്പോൾ പെട്ടെന്ന് തന്നെ ബേക്കായി കിട്ടുകയും ചെയ്യും.
അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ ബേക്കായിട്ട് വന്നിട്ടുണ്ട്. 35 മിനിറ്റാണ് ഇത് ബേക്കായി എടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ കറക്റ്റ് 35 എന്ന് ഞാൻ പറയില്ല, ചില ഫ്ലെയിമിനനുസരിച്ച് മായം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കറക്റ്റ് 35 മിനിറ്റായപ്പോൾ ഇത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് തണുത്തതിന് ശേഷം മുകളിൽ നിന്ന് ഡിമോൾഡ് ചെയ്തിട്ട് എടുക്കാം. നല്ല സ്പോഞ്ചി ആയിട്ടുള്ള കേക്കായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ലെയറായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഞാനിത് 3 ലെയറായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്. നല്ല സ്പോഞ്ചി മെറ്റീരിയൽ നിങ്ങൾ കേക്ക് ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ല സ്പോഞ്ചി ആയിട്ടുള്ള കേക്കായിട്ട് തന്നെ നമുക്ക് കിട്ടും. പണ്ട് 3 ലെയറായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് വേണ്ടിയിട്ട് വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഞാനിവിടെ 2.5 കപ്പ് വിപ്പിംഗ് ക്രീമാണ് ഈയൊരു അളവിലേക്ക് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. 2.5 കപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ബീറ്റ് ചെയ്ത് തുടങ്ങാം. അപ്പോൾ നല്ല ഫ്ലഫി ആകുന്നവരെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. 1.5 കപ്പ് ഡാർക്ക് ചോക്ലേറ്റിലേക്ക് 3/4 കപ്പ് വിപ്പിംഗ് ക്രീം ചേർത്തിട്ടുണ്ടാക്കി എടുത്തിട്ടുള്ള ചോക്ലേറ്റ് ഗനാഷാണ്. അപ്പോൾ അതൊന്ന് തണുത്ത ശേഷമാണ് ഈ ഒരു വിപ്പിംഗ് ക്രീമിലേക്ക് ഞാനിത് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് വിപ്പിംഗ് ക്രീമിലേക്ക് ചേർത്ത് കൊടുത്ത ശേഷം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ചോക്ലേറ്റ് ഗനാഷ് ചേർക്കുമ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു വിപ്പിംഗ് ക്രീം ഒന്നുകൂടെ സ്റ്റിഫായി നല്ല ഒരു തിക്കായിട്ട് കിട്ടും കേട്ടോ. ലൂസായിട്ടുള്ളതാണെന്നുണ്ടെങ്കിലും കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് ചോക്ലേറ്റ് ഗനാഷ് ഒഴിക്കുമ്പോൾ അത് തണുക്കുന്ന സമയത്ത് ഒന്നുകൂടെ തിക്കായിട്ട് വരും. അപ്പോൾ നല്ല പെട്ടെന്ന് നമുക്ക് ഈ ചോക്ലേറ്റ് ഗനാഷ് ചേർത്തിട്ടുള്ള കേക്ക് പെട്ടെന്ന് ഫിനിഷ് ചെയ്തെടുക്കാനും കഴിയും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ചോക്ലേറ്റ് ഗനാഷ് ഒഴിക്കേണ്ടത് നമ്മുടെ ടേസ്റ്റിനനുസരിച്ചാണ് കേട്ടോ. പിന്നെ ഒരു കേക്ക് ബേസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനിവിടെ 12 ഇഞ്ചിൻ്റെ കേക്ക് ബേസാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ക്രീം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഫസ്റ്റ് ലെയർ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഷുഗർ സിറപ്പ് വെച്ചിട്ടൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വിപ്പിംഗ് ക്രീം വെച്ചിട്ട് ഒന്ന് ലെവലാക്കി കൊടുക്കാം. നമ്മുടെ ചോക്ലേറ്റ് ക്രീമാണ്, അത് ഒന്ന് ഇത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് ചോക്ലേറ്റ് ഗനാഷ് ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഓരോന്ന് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ചെയ്തതിന് ശേഷം കുറച്ച് ചോക്ലേറ്റ് ഗനാഷ് കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചോക്ലേറ്റ് ഫ്ലേവർ ആകുമ്പോൾ അത് കൂടെ ആകുമ്പോൾ നല്ല ടേസ്റ്റി ആവുമല്ലോ. അപ്പോൾ അങ്ങനെ ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതോ അല്ലെങ്കിൽ ചോക്ലേറ്റ് ചിപ്സോ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് ചോക്ലേറ്റ് ചിപ്സാണ് ഇട്ട് കൊടുക്കുന്നത്, അതും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം സെക്കൻഡ് ലെയർ വെച്ച് കൊടുക്കുക. സെയിം പ്രൊസീജിയർ തന്നെ ചെയ്ത് കൊടുക്കുക. അങ്ങനെ സെക്കൻഡ് ലെയറും വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ക്രം കോട്ടിങ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ 3 ലെയറും ഇങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ സൈഡൊക്കെ ഒന്ന് ലെവലാക്കി എടുക്കുന്നുണ്ട്. ക്രം കോട്ടിങ് ചെയ്യുന്ന സമയത്ത് കൂടുതൽ ക്രീം വെച്ചിട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ആ ക്രംസൊക്കെ ഒന്ന് പോകുന്ന രീതിയിലൊന്ന് ക്രം കോട്ടിങ് ചെയ്തിട്ട് എടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ പല നൈഫൊക്കെ വെച്ചിട്ട് ഒന്ന് ലെവലാക്കി കൊടുക്കുന്നത്. അപ്പോൾ ക്രം കോട്ടിങ് കഴിഞ്ഞൊരു 1.5 മണിക്കൂർ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഫൈനൽ ഫ്രോസ്റ്റിംഗ് ചെയ്തിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതേം ഫ്രിഡ്ജിൽ വെക്കാനായിട്ട് പോവാന്ന്. 1.5 മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ബാക്കിയുള്ള ക്രീം മുകൾ ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ടൊന്ന് ഫിനിഷിങ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കുക. തണുപ്പിച്ചെടുത്ത ശേഷം അതിൻ്റെ മുകളിലായിട്ട് ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ചു കൊടുക്കാണ്ട ചെയ്യുന്നത്. അപ്പോൾ കേക്ക് നന്നായിട്ട് തണുത്താൽ മാത്രമേ ഈ ചോക്ലേറ്റ് ഗനാഷ് ഇതുപോലെ ചെയ്യുന്ന സമയത്ത് ഡ്രിപ്പായിട്ട് അവിടെ നിൽക്കുള്ളൂ. ആ കേക്ക് തണുക്കുമ്പോൾ മാത്രമേ ഒരു നല്ല താഴത്തേക്ക് ഒലിച്ചിറങ്ങാതെ ഡ്രിപ്പിംഗ് എഫക്റ്റ് രീതിയിൽ അവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ കേക്ക് നന്നായിട്ട് തന്നെ തണുപ്പിച്ചെടുക്കണം. ഒന്നെങ്കിൽ ഫ്രീസറിൽ വെച്ചിട്ട് 10 മിനിറ്റ് ഫ്രീസറിൽ വെച്ചാലും മതി. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് ആ ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ചെടുത്ത ശേഷം സ്റ്റാർ N1 ന്യൂസിലുണ്ടല്ലോ അത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഫ്ലവറും വരച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്തിട്ടുള്ള ആ ഒരു ഫ്ലവറും വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഷുഗർ ബോൾസും കൂടെ ആയാൽ നമ്മുടെ ചോക്ലേറ്റ് ട്രഫിൾ കേക്ക് ഇവിടെ റെഡിയാവും. കുറച്ച് ഷുഗർ ബോൾസ് പേളുണ്ടല്ലോ ഒരു വൈറ്റ് കളറുള്ള ഷുഗർ ബോൾ അതൊക്കെ ഇങ്ങനെ ഈ ഒരു ഫ്ലവറിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിഷ്ടമുള്ള രീതിയിലൊക്കെ ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അതിൻ്റെ ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ ചോക്ലേറ്റ് ട്രഫിൾ ആയാൽ മതി. ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഡെക്കറേറ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാൻ സെൻറ്ററിലൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, വൈറ്റ് കളറിലുള്ളതൊക്കെ. അതുപോലെ തന്നെ ഈ ഡ്രിപ്പ് ചെയ്യുന്നതിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ ഓരോ ഷുഗർ ബോൾസ് വെച്ച് കൊടുക്കുന്നുണ്ട്. മുകളിൽ ഞാൻ ഗോൾഡൻ കളറിലുള്ള സ്പ്രിങ്കിൾസും ഷുഗർ ബോൾസും കുറച്ച് ഓവറായിട്ടൊന്നും ചെയ്തിട്ടില്ല, കുറച്ച് കുറഞ്ഞ രീതിയിൽ അതും സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ചോക്ലേറ്റ് ട്രഫിൾ കേക്കിൻ്റെ ഡെക്കറേഷൻസ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ വേണ്ടിയിട്ടുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു.